നമസ്കാരം. നമ്മളിപ്പോ ഉള്ളത് രണ്ട് അനുഗ്രഹീത കലാകാരന്മാരുടെ അടുത്താണ്. ഇവിടെ ഒരാള് പ്രശസ്തനായ മൃദംഗ വിദ്വാൻ ശ്രീ ബാബു അടൂർ, അതുപോലെ നമ്മുടെ പ്രശസ്തനായ മൃദംഗ വിദ്വാൻ ശിവപാല താളം പ്രിയും നമ്മുടെ ഹരിമോഹൻ മാഷ്, രണ്ടുപേരും എത്രയോ കാലമായി ഈ ഒരു രംഗത്ത് അത്രയധികം സാധകം ചെയ്ത് അത്രയധികം മുഴുകിക്കൊണ്ട് ആ ഉപകരണത്തിൻ്റെ അല്ലെങ്കിൽ ഈ താളവാദ്യത്തിൻ്റെ എല്ലാ സാധ്യതകളെയും അന്വേഷിച്ച് നടക്കുന്ന വലിയൊരു കലാകാരന്മാരാണ്. ബാബു അടൂർ അദ്ദേഹമാണെങ്കിൽ വളരെ പ്രശസ്തനായ നമ്മുടെ ഹരികുമാർ സാറിൻ്റെ ശിഷ്യനാണ്. നിരവധി വേദികളിൽ പല പ്രഗത്ഭരോടൊപ്പം മൃദംഗവാദനം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹരിമോഹൻ മാഷ് ധാരാളം വേദികളിൽ മൃദംഗവാദനം, അതോടൊപ്പം ഇപ്പോൾ ശിവപാല താളം അടക്കമുള്ള താളത്തിൻ്റെ പുതിയ പുതിയ നിരവധി പരീക്ഷണങ്ങളിലൂടെ നമ്മുടെ താളലോകത്ത് വളരെ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന കലാകാരനാണ്. ഏതായാലും ഈ രണ്ട് അനുഗ്രഹീത കലാകാരന്മാരുടെയും കൂടെ എനിക്ക് ഇന്ന് ഇവിടെ ഇരിക്കാൻ സാധിക്കുന്നു. അവരുടെ വാദനവും അവരുടെ സംസാരവും അവരുടെ കലാ അറിവുകളൊക്കെ പറയുന്നത് കേൾക്കാൻ സാധിക്കുന്നത് വലിയ സന്തോഷമാണ്. ഇത് നിങ്ങൾക്കും കൂടി കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ. Thank you.
എളുപ്പത്തിൽ പോലെ കാണുന്ന കണ്ണൂർ ജില്ലയിൽ എന്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ടൊരു ചാലാടുകാരൻ എന്ന് പറഞ്ഞ ഒരു മഹൻ വ്യക്തി ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അതുപോലെ നമ്മുടെ ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ ഒരു കച്ചേരി കൂടുതലും വായിക്കുന്ന ഒരു വ്യക്തി ഞാൻ മനസ്സോടുകൂടി പറഞ്ഞൊരു വാക്ക് ശ്രീ അരുൺ ബാബു. അപ്പൊ അദ്ദേഹം ഇവിടെ വരാനും പരസ്പരം കൊടുക്കൽ വാങ്ങി നമ്മൾ അതുപോലെ തന്നെ ഞാൻ വായിക്കുന്ന കേൾക്കാനും അങ്ങോട്ടുമില്ലേ ആ ഒരു സ്നേഹം അത് നമ്മൾ പഴയ കാലം മുതലേ കീപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ ഒരു പരീക്ഷണമായി ഇതിനെ മുമ്പോട്ട് പോകും. അപ്പൊ ഇത് നമ്മൾ അതി ഗംഭീരായി കേട്ടു. ഇനി നമ്മുടെ ശ്രീ ബാബു ആളുകൾ എന്താ പറയുന്നത്? ഒരു വർക്ക് കൂടി പറയാം. ഞാൻ ചെയ്ത വർക്ക് 8 to 16 meters ഒരു മിശ്രം വായിക്കുക. ആ വായിക്കുന്ന സമയത്ത് ഇവിടെ മിശ്ര ഗഡ്ഡഗതി ഇവിടെ വായിക്കുന്നു മെറുകയിലൂടെ. അപ്പൊ രണ്ടാമത് അതിന്റെ മേൽക്കാലമായിട്ട് ഗഡ്ഡഗതി പറഞ്ഞാല് അത് കാൽക്കുലേഷൻ പെട്ടെന്ന് കിട്ടില്ല. അപ്പോ അത് കട്ട് ചെയ്യാമേ. രണ്ട് താളം അപ്പൊ മുതല് മുതല് 7, 7, 14, 28 ഗണ്ഡം ഒരു കൈകൊണ്ട് വായിക്കുമ്പോൾ രണ്ട് താളവട്ടത്തിനുള്ളിൽ ഒരു മിശ്രം വിടുക. വളരെ ശ്രമമില്ല. അത് കഴിഞ്ഞ് രണ്ട് മിശ്രം വിടുക, പിന്നെ 4 ഇട്ടു. അങ്ങനെ വളരെ ശ്രമകരമായിട്ട് ഇതാണ്. ഇതെല്ലാം വായിക്കാനും ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നിത്യാഭ്യാസം വേറെ ഒന്നുമില്ല. ഞാൻ ജീവിതത്തിൽ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. ഈ കലയുടെ ഒരു സ്നേഹം മാത്രം അത് ആസ്വദിക്കാൻ അതുപോലെ എന്നെ പ്രോത്സാഹിപ്പിക്കാൻ ഇവരെ പോലെ നല്ല കലാകാരന്മാർ നല്ല മനസ്സിലെ കലാകാരന്മാർ എനിക്ക് ഒരു ഭാഗ്യമായി കാണും. വളരെ സന്തോഷം. കാരണം ഇത്രയും ഒരുപാട് നാളായി ഈ ഉണ്ണികൃഷ്ണൻ മാഷ് തോന്നിലോട്ട് സംസാരിക്കുന്നത് ഒരുപാട് നാളായി ഒന്നിച്ച് കാണാൻ പറ്റി. ഇന്ന് പയ്യാവരപ്പൻ്റെ ഉള്ളിൽ വന്ന് അദ്ദേഹത്തിനെയും കാണാൻ പറ്റി. അതൊരു വലിയ നിമിത്തങ്ങളാണ്. അതിൻ്റെ കൂടെ ലോകപ്രശസ്തി നേടിയ ശിവപാലതാളം എന്ന താളത്തെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ ഞാൻ ഏറ്റവും എൻ്റെ ഞാൻ ബഹുമാനിക്കുന്ന ശ്രീ അരിമാനം മാഷെ കാണാൻ പറ്റി. അദ്ദേഹത്തിൻ്റെ താളത്തെക്കുറിച്ചൊന്നും പറയാൻ അങ്ങനെ എല്ലാവർക്കും അറിയാം. എല്ലാ മഹൽ വിദ്വാന്മാരും അദ്ദേഹത്തിൻ്റെ താളത്തെക്കുറിച്ച് ഇന്ന് അറിയപ്പെടുന്നതാണ്. അവരായിട്ട് മാഷെ എപ്പോഴും സംസാരിക്കുന്നതാണ്. നമ്മളെല്ലാം വീഡിയോയിലായിട്ടും യൂട്യൂബിലായിട്ടും ഫേസ്ബുക്കിലായിട്ടും അങ്ങനെ മാധ്യമങ്ങളെല്ലാം നമ്മൾ കാണുന്നതാണ്. താളത്തെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ ഒക്കെ നമ്മൾ സംസാരിക്കുന്ന താളത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുള്ളൂ അല്ലേ? പക്ഷേ എന്ത് കാണുമ്പോൾ നമ്മൾ ആ വിഷയങ്ങളായിട്ട് നമ്മൾ അദ്ദേഹമായിട്ട് കാണുമ്പോൾ നമ്മൾ സംസാരിക്കുന്നുള്ളൂ എങ്ങനെയല്ല. അതിനാകുമ്പോൾ അത് അദ്ദേഹത്തിനെ ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ അത്രയും വിഷമം ഈ വിഷയം ചെയ്ത് കൊണ്ടുവരാൻ. എൻ്റെ ഗുരുനാഥനും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ കുറിച്ച് എല്ലാവരായിട്ടും അദ്ദേഹം കാര്യക്കുടി മണിസാറായിട്ടും അങ്ങനെ ലോക പ്രശസ്തന്മാരായിട്ടെല്ലാം അദ്ദേഹം കണ്ട് സംസാരിച്ചതാണ് ഈ താളത്തെ കുറിച്ച്. അവരെല്ലാം നല്ല അഭിപ്രായം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വായിക്കുന്നത് നമ്മളിപ്പോ കേട്ടല്ലോ. അത് അദ്ദേഹത്തിനെ ചെയ്യാൻ പറ്റും. പേരൊക്കെ അങ്ങനെ വായിക്കാൻ പറ്റും. അദ്ദേഹത്തിനെ അത് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളത് നമിച്ചേ പറ്റും അദ്ദേഹത്തിന്റെ ആ കഴിവിനെ. നിന്നും ഉയരങ്ങളിലേക്ക് അദ്ദേഹം പോട്ടെ, അദ്ദേഹത്തിന്റെ താളം എത്തിച്ചേരട്ടെ. അതുപോലെ ഇന്നിപ്പോ നമ്മളുടെ ഈ അവിചാരിതമായ കൂടെ ഇന്നത്തെ കച്ചേരി കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്താണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ ശ്രീ ബാബു ആടൂരിന്റെ ശിഷ്യന്മാര് ശ്രീകുമാറും ഗോപനും നമ്മുടെ അരുൺ ഇവരൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നല്ലൊരു താളവാദ്യത്തിന്റെ ഒരു കൂട്ടായ്മയാണ്. ഇതിന്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കുറച്ച് സമയമുള്ളെങ്കിലും നമുക്ക് വലിയൊരു സന്തോഷമുണ്ട്. ഇത്തരം കൂട്ടായ്മകള് നടന്നുകൊണ്ടിരിക്കുന്നത് അതിനെ അതിൽ പരം അതിൽ ഇരിക്കാൻ പറ്റുക അല്ലെ, അതിനേക്കാൾ വലിയൊരു ഭാഗ്യം വേറെയിലാണ് തോന്നുന്നത്. എന്തായാലും അവിചാരിതമാണെങ്കിലും ഈ ഒരു നല്ലൊരു കൂട്ടായ്മക്ക് നമുക്കെല്ലാം പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഈ കലാകാരന്മാർക്കെല്ലാം ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ, ഒരുപാട് അനുഗ്രഹ ആശസ്സുകൾ അവർക്ക് കിട്ടട്ടെ, ഒരുപാട് വേദികളിലും അവരറിയപ്പെടട്ടെ എന്ന് പറഞ്ഞു. നമുക്ക് പോലെ അതുപോലെ പലപ്പോഴും ഇവരുടെയൊക്കെ ആ താളവാദ്യത്തിന്റെ അകമ്പടി കിട്ടുന്നതായിരിക്കും അതും വലിയൊരു സന്തോഷമാണ്. എന്തായാലും ഈ സന്തോഷം നിങ്ങളെല്ലാവരും അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.